ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹോം റെമഡിയാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് ചുമയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒറ്റമൂലിയെന്നോ പൊടിക്കൈയെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. ഏകദേശം 1 വയസ്സ് തൊട്ട് മോന് ഞാൻ ചെയ്തു കൊടുക്കാറുള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. നല്ല റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഹോം റെമഡി ചെയ്തെടുക്കാനായിട്ട് ഒരു 6 ഐറ്റമാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തെ ഐറ്റം കൊച്ചുള്ളി 2 എണ്ണം, പനിക്കൂർക്ക ഇല 2 എണ്ണം, ഈ 2 തണ്ട് തുളസി, ചെറിയൊരു കഷ്ണം നാരങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നീട് 1 ടീസ്പൂൺ തേനൂടി എടുക്കുന്നുണ്ട്. ഇത്രയും ഐറ്റത്തിൽ നിന്ന് തന്നെ ഏകദേശം നമുക്ക് 2 ml നീര് കിട്ടാറുണ്ട്. നാരങ്ങയും തേനും ഒഴികെ ബാക്കി എല്ലാ ഐറ്റവും നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് പിഴിഞ്ഞ് അതിൽ കിട്ടുന്ന മാക്സിമം നീരെടുക്കുക. ആ നീരിലേക്ക് ചെറിയ കഷ്ണം നാരങ്ങ നീരും തേനൂടി യോജിപ്പിച്ചെടുത്താൽ ഹോം റെമഡി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2 ml ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. പനിയുടെ തുടക്കമാണ്, കുഞ്ഞുങ്ങൾ ഡൗണായി തുടങ്ങുന്നതെന്ന് അമ്മമാർക്ക് നല്ലതുപോലെ മനസ്സിലാവുമല്ലോ. ആ ടൈമിൽ തന്നെ ഈ ഒരു മരുന്ന് ചെയ്തു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ ചുമയിലേക്കൊന്നും പോവില്ല. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ജലദോഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാറിക്കിട്ടും. ഈ ഒരു മരുന്ന് കൊടുത്താൽ ഹോസ്പിറ്റലിൽ പോകണ്ട എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. നെക്സ്റ്റ് ടൈം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.